ഹായ് കൂട്ടുകാരെ, ഒപ്പം സ്റ്റിച്ചിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പൊടി പിടിച്ച് കിടക്കുന്ന മെഷീൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്ത് വീണ്ടും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള ഒരു വീഡിയോ ആണ് എടുക്കുന്നത്. ഇപ്പം നമ്മൾ പുതിയ മെഷീൻസൊക്കെ വാങ്ങിച്ച് കഴിയുമ്പം കണ്ടില്ലേ, പുതിയ മെഷീനൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിയുമ്പോൾ എന്തായാലും പഴയ മെഷീനൊന്നും നമ്മൾ യൂസ് ചെയ്യത്തില്ല. അപ്പോൾ അതിങ്ങനെ ഒരു മൂലക്കിട്ടിരിക്കും, അതിങ്ങനെ പൊടി പിടിച്ച് ചീത്തയാവും. ഞാൻ ലോക്കിംഗ് മെഷീനും കൂടെ വാങ്ങണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പിന്നെ ഓർത്തു, ഇപ്പോൾ ഈ ടേബിൾ ടോപ്പിൽ നമുക്ക് സിക്സാക്കൊക്കെ ചെയ്ത് ലോക്ക് ചെയ്യാനൊക്കെ പറ്റും അത്യാവശ്യമൊക്കെ. അപ്പം ഈ ലോക്കിംഗ് മെഷീനും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ടേബിൾ ടോപ്പ് നമ്മൾ ഒട്ടും യൂസ് ചെയ്യാതാവും. അപ്പോൾ അതും പൊടി പിടിച്ച് ചിലപ്പം കേടാകും. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ ചവിട്ടി തയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ശരിയാക്കി എടുക്കാം. പക്ഷേ ഇലക്ട്രോണിക് മെഷീനൊക്കെ യൂസ് ചെയ്യാതിരുന്ന് പൊടി പിടിച്ചാൽ ചിലപ്പോൾ അതിൻ്റെ വർക്കിംഗ് എല്ലാം അങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ ലോക്കിംഗ് മെഷീൻ വാങ്ങിച്ചില്ല. ഇത് നമ്മൾ ഈ നോർമൽ മെഷീൻ എൻ്റെ മോന് 1 വയസ്സുണ്ടായിരുന്നപ്പോഴാണ് വാങ്ങിച്ചത്. ഏകദേശം 2013 വാങ്ങിച്ചത്. അന്ന് ഞങ്ങൾ വാങ്ങണമെന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്ന സമയത്താണ് എൻ്റെ അച്ഛൻ എനിക്ക് ഇതൊരു ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മെഷീനാണ്. ഇത് നമ്മളെന്നും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് നമ്മൾ വിചാരിക്കുന്ന മെഷീനാണ്. കാരണം നമ്മൾ ആദ്യമായിട്ട് ചവിട്ടി തയ്ക്കുന്ന മെഷീനാണ്. അപ്പം ഇത് നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ അധികം പൊടിയൊന്നും ഇല്ല. ഞാൻ ഇടയ്ക്കൊക്കെ ആണെങ്കിലും ചുമ്മാ ഒന്ന് പൊടി തട്ടി ഒന്ന് വെക്കും തൂക്കുന്ന കൂട്ടത്തിലൊക്കെ. കാരണം ഇല്ലെങ്കിൽ അങ്ങ് തീരെ അങ്ങ് അഴുക്കായി പോകും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മെഷീൻ ഞാൻ അപ്പുറത്തോട്ടൊന്ന് എടുത്തിട്ടിട്ട് നമുക്ക് ബാക്കി വീഡിയോ പിടിക്കാം. അപ്പോൾ ദാ ഇപ്പുറത്തോട്ട് ഞാനൊന്ന് എടുത്തിട്ടിട്ടുണ്ട്. ഇനി ഈ കവറിലുള്ള പൊടി ഞാൻ ജസ്റ്റ് ഒന്ന് തൂക്കുകയാണ്. പിന്നെ ഈ ഒരു കവർ ഏറ്റവും നല്ലതാണ് വാങ്ങിക്കുന്നത്. ഇപ്പോൾ ഇതിന് നല്ല റേറ്റാണ് കേട്ടോ. ഞാൻ വാങ്ങുമ്പോൾ ഏകദേശം 300 രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 450-500 രൂപയോളം വില വരുന്നുണ്ട് ഇപ്പം. അപ്പോൾ ഇങ്ങനൊരു കവർ മേടിക്കാമെങ്കിൽ ഈ മുകളിലുള്ള പൊടിയൊക്കെ അധികം പറ്റാതെ തുരുമ്പടിക്കാതൊക്കെ ഇരിക്കില്ലേ. തണുപ്പൊക്കെ വരുന്ന സമയത്ത് തുരുമ്പടിക്കും, അതുപോലെ ഈ ചൂടുള്ള സമയത്തൊക്കെ ഭയങ്കരമായിട്ട് പൊടി അടിക്കുകയും ചെയ്യും. പിന്നെ താഴ്വശവും എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഈ ഏറ്റവും അടിഭാഗത്തൊക്കെ നന്നായിട്ട് പൊടി ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത് നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. പുറമേ എല്ലാം ക്ലീൻ ചെയ്തത് മാത്രം പോരാ, ആദ്യമേ നിങ്ങൾ മെഷീൻ എടുത്ത് വെച്ചിട്ട് ചവിട്ടരുത്. അതൊരിക്കലും നന്നായിട്ട് വർക്ക് ചെയ്യില്ല. കാരണം ഇത്രയും നാളും നമ്മൾ എടുക്കാതൊക്കെ ഇരുന്നായിരിക്കും. ചിലർ പ്രഗ്നൻ്റൊക്കെ ആകുമ്പോൾ എടുത്ത് വെക്കും, പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കുറേ വർഷം കഴിഞ്ഞായിരിക്കും എടുക്കുന്നത്. എൻ്റെ രണ്ടാമത്തെ മോനുണ്ടായപ്പോൾ ഇതുപോലെയായിരുന്നു. ഞാൻ കുറേ നാൾ യൂസ് ചെയ്യാതെ ഇരുന്ന് അങ്ങനെ പിന്നെ ഇതങ്ങ് പോയി. പിന്നെ ഞാൻ വീണ്ടും അത് ശരിയാക്കി എടുത്തതാണ്. അപ്പം അകവശവും നമുക്ക് ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. കണ്ടോ, നന്നായിട്ട് പൊടിയുണ്ട്. ഇതൊക്കെ നമ്മൾ കവറ് മുകൾ വശത്ത് വെച്ചെന്ന് പറഞ്ഞാലും ശരി, നമ്മൾ അടിയിൽ കൂടെ എല്ലാം പൊടി പിടിക്കും. പിന്നെ ഈ കവർ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് ഇതിൻ്റെ പുറത്തിട്ടാൽ മതി. അതല്ലെങ്കിൽ എന്തെങ്കിലും കട്ടിയുള്ള തുണിയാണെങ്കിലും ഇട്ടാൽ മതി. പിന്നെ അതും അല്ലെങ്കിൽ 2 കവറുകൾ ഒരുമിച്ച് വെച്ച് തയ്ച്ച് ഇതിന് വലിയൊരു കവർ പോലെ ആക്കി എടുത്തിട്ട് ഇടുവാണെങ്കിലും അധികം പൊടി അടിക്കാതെ കിടക്കും. പിന്നെ ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക്കൊക്കെ അല്പം ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തൂത്തപ്പോഴാണ് അത് കണ്ടത്. ഇതിൻ്റെ അടിഭാഗമൊക്കെ പോയിട്ടുണ്ട്. അത് ആ ഓയിലൊക്കെ ആയിട്ട് കിടന്നിട്ടായിരിക്കാം. അപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് ജസ്റ്റ് മുകളിലെല്ലാം ഒന്ന് ഓയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചവിട്ടാനൊന്നും ബുദ്ധിമുട്ട് വരില്ല. ചവിട്ടാനൊക്കെ പിന്നെ മുറുക്കം വരും. അപ്പോൾ പിന്നെ ഈ മെഷീൻ അധികം നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് ഈ ഒരു ഭാഗമാണ് അഴിക്കേണ്ടത്. അപ്പോൾ ഈ 2 സ്ക്രൂ നമ്മൾ അഴിക്കണം. ഫസ്റ്റ് നമ്മൾ വാങ്ങുമ്പോൾ ഉണ്ടല്ലോ മെഷീന്, നമുക്കിത് അഴിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അത് കമ്പനി തന്നെ നന്നായിട്ട് ടൈറ്റ് ചെയ്തായിരിക്കും തരുന്നത്. പിന്നെ നമ്മളൊന്ന് നന്നാക്കാൻ കൊടുത്തു കഴിയുമ്പോൾ അവരത് അധികം ടൈറ്റ് അല്ലാതെ ഇട്ട് തരും. ആദ്യമായിട്ട് ഞാൻ ഊരാൻ കുറേ ശ്രമിച്ചതാണ്. ഈ ആണിയുടെ 2 സൈഡും എല്ലാം പൊളിഞ്ഞിളകിയിട്ടുണ്ട്. അത് ഞാനൊന്ന് കൊടുത്ത് ശരിയാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ആണി ഊരാൻ പ്രയാസമൊന്നുമില്ലായിരുന്നു. കണ്ടോ, ഇതുപോലെ കിട്ടും. എന്നിട്ട് ഇതിൻ്റെ അകവശത്ത് ഇത് എൻ്റെ അങ്ങ് നന്നായിട്ട് ജാമായിട്ടിരിക്കുകയാണ്. ഇത് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നേരത്തെയുള്ള വീഡിയോസിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നിരുന്നാലും കുറച്ചുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെയും നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ അകത്താണ് നൂല് കുടുങ്ങുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് നൂല് കുടുങ്ങുമ്പോൾ ഒത്തിരി പ്രശ്നം ഉണ്ടാവും. വീല് തിരിയാതെ വരിക, അതുപോലെ സ്റ്റിച്ച് നന്നായിട്ട് വീഴാതിരിക്കുക, നീഡിൽ താഴെ മുട്ടാതിരിക്കുക, ഇതൊക്കെ ഒത്തിരി കംപ്ലയിൻറ്റ്സ് വരാറുണ്ട്. അതെല്ലാം ഇതിൻ്റെ അകത്തിങ്ങനെ നൂല് കുടുങ്ങുന്നതും നൂലെല്ലാം ഇങ്ങനെ ജാമായിട്ടിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുക. എപ്പോഴും മെഷീൻ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നാൽ ഉടനെ ക്ലീൻ ചെയ്യുക. അന്നേരം തന്നെ കുറേയൊക്കെ നമുക്ക് ശരിയാക്കാൻ പറ്റും. ഇതൊക്കെ നമുക്ക് തന്നെ തനിയെ ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം പുറത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു 200-300 രൂപയാകും ജസ്റ്റ് ഒന്ന് ശരിയാക്കുന്നതിന് പോലും. അപ്പോൾ അതിൽ നല്ലതല്ലേ നമുക്കിതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പറ്റത്തില്ലെങ്കിൽ മാത്രം നമ്മൾ പുറത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതുപോലത്തെ ഒരു ബ്രഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇതിൻ്റെ അകത്തെ വരെ പൊടിയെല്ലാം നന്നായിട്ട് നമുക്ക് കളയാനായിട്ട് പറ്റും. ഇതിപ്പം നമ്മൾ ഇതിൻ്റെ അകവശവും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് കൈ ഇടാൻ പറ്റില്ല. അപ്പം എന്തെങ്കിലും കമ്പ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കുത്തി അഴുക്ക് എടുത്ത് കളയുക.
അപ്പോൾ നമ്മുടെ ഈ താഴത്തെ ക്ലീനിങ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഈ മുകളിൽ ഈ ഭാഗം ഇതുപോലെ ഇങ്ങനെ വരിക. കുറച്ച് പ്രയാസമായിരിക്കും, എന്നാലും പേടിക്കണ്ട, നമുക്ക് നന്നായിട്ട് ഇടാനായിട്ട് പറ്റും. ഉണ്ടോ, ഇതിങ്ങനെ ആദ്യം 1-2 പ്രാവശ്യം പ്രയാസമായിരിക്കും ഇടാനായിട്ട്. അത് ആ കറക്റ്റ് വെട്ടിലേക്ക് വീഴണം. വെട്ടിലേക്ക് വീണ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അതിങ്ങനെ കറങ്ങുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വരും. ഇനി ഇതിലേക്ക് നമുക്കത് വെച്ച് കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് കൈ കൊണ്ട് ഇത് തന്നെ ഇങ്ങനെ പിടിക്കണം, വിട്ടു പോകരുത്. എന്നിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് വേണം വെക്കാനായിട്ട്. ഉണ്ടോ, ഇതിങ്ങനെ മറ്റേൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കി ഒന്ന് വെച്ച് നോക്കിയിട്ട് ഈ വീല് നമ്മൾ ഒന്ന് നന്നായിട്ട് തിരിച്ച് നോക്കാം. അപ്പോൾ നല്ല ഈസി ആയിട്ട് കറങ്ങുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് വീണിട്ടുണ്ടെന്നാണ് അർത്ഥം. കണ്ടോ, നന്നായിട്ട് തിരിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ആണിയിട്ട് കൊടുക്കാം. ഈ 2 വശത്തേക്കും ആണിയിട്ട് കൊടുത്തിട്ട് എന്നിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് തിരിച്ച് നോക്കണം. കാരണം ആ ആണി ചിലപ്പം അകത്ത് കയറിയിട്ടില്ലെങ്കിൽ ചരിഞ്ഞിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നീഡിൽ താഴെ വന്ന് അടിക്കുകയും പൊട്ടിപ്പോവുകയും ചെയ്യും. കണ്ടോ, ഒന്ന് തിരിച്ച് നോക്കുക. കണ്ടോ, ഇപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ് ഈ ഒരു ഭാഗം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് മുകൾ വശത്തെ പ്ലേറ്റിൻ്റെ അവിടെ കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഈ പ്ലേറ്റ് കണ്ടില്ലേ, ഇത് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുക. കാരണം ഈ ഭാഗത്താണ് നന്നായിട്ട് ഇങ്ങനെ അടിഞ്ഞിരിക്കും നമ്മൾ തയ്ക്കുന്ന തുണിയുടെ പൊടികൾ. അതിങ്ങനെ അടിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നീഡിൽ താഴെ മുട്ടാതെ വരും, തയ്യൽ ശരിക്ക് വീഴാതെ വരും, ഒക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിറച്ച് പഞ്ഞ് പോലെ ഇങ്ങനെ മുകൾ വശം പൊങ്ങിയിരിക്കും. ഇതിപ്പം എൻ്റേത് അധികം അഴുക്കൊന്നുമില്ല. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ നമ്മുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പ്ലേറ്റ് തിരികെ വെച്ചിട്ട് നമ്മുടെ സ്ക്രൂ നന്നായിട്ട് മുറുക്കിയെടുക്കുക. ഒരുപാട് അങ്ങ് മുറുക്കി എടുക്കണമെന്നില്ല, അത്യാവശ്യം ഇതിൽ മുറുക്കാം. കാരണം അടുത്ത പ്രാവശ്യവും നമുക്ക് എന്തെങ്കിലും കുഴപ്പം വന്നാൽ നമുക്കിത് അഴിക്കേണ്ടതാണെന്നുള്ള രീതിയിൽ വേണം നമ്മൾ മുറുക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് അടുത്തത് ഓയിലിംഗ് ആണ്. നന്നായിട്ട് ഓയിലിട്ട് കൊടുക്കുക, എങ്കിൽ മാത്രമേ നന്നായിട്ട് ഇത് തയ്ക്കാനായിട്ട് പറ്റും. എല്ലാ ഭാഗവും സ്ക്രൂ ഉള്ള ഏതൊക്കെ ഭാഗമുണ്ടോ അവിടെ എല്ലാം നന്നായിട്ട് നമ്മൾ ഓയിലിട്ട് കൊടുക്കണം. അകവശത്ത് ഒരുപാടൊന്നും കോരി ഒഴിക്കണമെന്നില്ല, ഒരു ഡ്രോപ്പ് 2 ഡ്രോപ്പ് വെച്ചിട്ട് ഒഴിക്കുക. പിന്നെ സാധാരണ എണ്ണയോ മണ്ണെണ്ണയോ യൂസ് ചെയ്യരുത്. ഇത് മിക്സ് ചെയ്തും ചിലർ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഓയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉറുമ്പൊക്കെ വരും, ഒത്തിരി പ്രാണികൾ വന്ന് കൂട് വയ്ക്കും, പെട്ടെന്ന് തന്നെ മെഷീൻ പോവുകയും ചെയ്യും. അതുകൊണ്ട് ഞാനതൊന്നും യൂസ് ചെയ്യാറില്ല. കുറേ പേര് പറയേണ്ട ഒരുപാട് വർഷമായിട്ട് ഞങ്ങൾ അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഒരു കുഴപ്പവും ഇല്ലെന്നൊക്കെ. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനത് ഒരിക്കലും പറയില്ല. നമുക്ക് മെഷീൻ ഓയിൽ അങ്ങനെയാണെങ്കിൽ പുറമേ വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും മണ്ണെണ്ണ ഉപയോഗിച്ച പോരെ. പക്ഷേ നമുക്ക് ആ മെഷീനിന് വേണ്ടിയിട്ട് തന്നെയുള്ള ഓയിലാണ് ഏറ്റവും നല്ലത്. അത് നമുക്ക് സ്റ്റിച്ചിങ് ഷോപ്പിൻ്റെ സാധനങ്ങൾ കിട്ടത്തില്ലേ, അപ്പോൾ അവിടെ ചോദിച്ചാൽ മതി, മിക്ക കടയിലും ഇത് വാങ്ങാനായിട്ട് കിട്ടും. പിന്നെ ഈ താഴെ കണ്ടില്ലേ നമ്മൾ ചവിട്ടുന്ന ഭാഗത്തുള്ള സ്ക്രൂകൾ തിരിയുന്നതൊക്കെ, അവിടെ എല്ലാം നമ്മൾ താഴെ ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ അവിടെ എല്ലാം തുരുമ്പടിച്ചിട്ട് ജാമാവും, നമുക്ക് തയ്ക്കാൻ പറ്റില്ല. പിന്നെ ബെൽറ്റ് ഞാൻ ഇതുപോലത്തേത് ഒരു കയറിൻ്റെ മോഡൽ വാങ്ങിച്ചായിരുന്നു, പുതിയൊരു മോഡൽ. അപ്പോൾ അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഇടാനായിട്ട് ഭയങ്കര പ്രയാസമായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തതാണ്, പക്ഷേ പ്രയാസം കാരണം പിന്നെ ആ വീഡിയോ എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഒത്തിരി കഷ്ടപ്പെട്ടാണ് അത് ഇട്ടത്, അല്ലെങ്കിൽ ആ വീഡിയോ കാണിക്കാമായിരുന്നു. എന്നിട്ട് ഇതുപോലെ ത്രെഡ് ഇടുക. ഇനി നമുക്കൊന്ന് തയ്ച്ച് നോക്കണം. ടെൻഷനൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തയ്ച്ച് പതുക്കെ ഒന്ന് പിടിച്ച് നോക്കണം നമ്മുടെ നീഡിൽ കറക്റ്റാണോ. എന്താ നീഡിൽ എൻ്റേതൊന്ന് തട്ടുന്നുണ്ട്, അപ്പം അവിടെ അല്പം ലൂസായിട്ട് കിടക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. നമുക്കൊന്നുകൂടെ ഒന്ന് അഴിച്ച് ഫിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ നീഡിലിട്ടിരിക്കുന്നത് സാധാ മെഷീൻ്റെ നീഡിൽ എൻ്റെ ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ജൂക്കി മെഷീൻ്റെ നീഡിലായിട്ടത്. പക്ഷേ സംഭവം കുഴപ്പമൊന്നുമില്ലായിരുന്നു, തയ്ക്കാനൊക്കെ പറ്റി. ഞാൻ കരുതിയത് തയ്ക്കാൻ പറ്റിയല്ലായിരിക്കുന്നത്. പക്ഷേ എന്തോ ഞാൻ ഇതിനും ഇപ്പോൾ ടേബിൾ ടോപ്പ് മെഷീനും എല്ലാം ഞാൻ ജൂക്കിയുടെ മെഷീൻ തന്നെയാണ് ഇട്ട് നോക്കിയത്. എല്ലാത്തിനും തയ്ക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളത് വാങ്ങണമെന്നല്ല ഞാൻ പറയുന്നത്, പറ്റും എന്ന് ഞാൻ പറഞ്ഞതാണ്. സാധാരണ മെഷീൻ്റെ നീഡിൽ തന്നെ നിങ്ങൾ വാങ്ങിച്ചാൽ മതി. അപ്പോൾ എന്നിട്ട് നമ്മളൊന്ന് താത്തി നോക്കാം. ഇപ്പോൾ ശരിയായിട്ടുണ്ട്. ഞാൻ നീഡിൽ ചേഞ്ച് ഒന്നും ചെയ്തില്ല, അത് തന്നെ ഒന്നുകൂടെ ടൈറ്റ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. ഇനി നമുക്കിത് തയ്ച്ച് നോക്കാം. ഇപ്പോൾ ഒത്തിരി പഴയ മെഷീനാണെങ്കിൽ ടെൻഷൻ കൂട്ടിയും കുറച്ച് വിട്ടാലും ഒന്നും വേരിയേഷൻ വരില്ല. നമുക്ക് എന്താണ് അത്രയും പഴകിയതായതുകൊണ്ട്. പക്ഷേ എൻ്റെ മെഷീൻ അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ എപ്പോഴും അത് അതുപോലെ ശ്രദ്ധിക്കുന്നത് കൊണ്ട് എൻ്റേത് ടെൻഷൻ കൂട്ടിയും കുറഞ്ഞും എല്ലാം ഇപ്പോഴും എനിക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതാ ഫ്രണ്ട്സ്, നന്നായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ താഴ്വശം ഒരു അല്പം മുറുക്കം പോലെ തോന്നുന്നുണ്ട്, കാരണം 1 വർഷമൊക്കെ ആയില്ലേ എടുത്തിട്ട്, അതുകൊണ്ടായിരിക്കാം. പിന്നെ ടെൻഷൻ ഞാൻ ഏറ്റവും കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ സൈഡിലത്തെ സ്ക്രൂ എല്ലാം ഒന്ന് മാറ്റി എല്ലാം നോക്കുക. എന്തെങ്കിലും തയ്യൽ വീഴാതെ വരികയാണെങ്കിൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വേരിയേഷനൊക്കെ ഒന്ന് തയ്ക്കുമ്പം വരുത്തി നോക്കുക. അപ്പം നമുക്കത് മനസ്സിലാവും എവിടെയൊക്കെയാണ് കുഴപ്പമെന്നുള്ളത്. ഏറ്റവും ചെറുതായിട്ടിട്ടാണ് ഞാനിപ്പോൾ തയ്ക്കുന്നത്, അതും നന്നായിട്ട് തയ്യൽ വീഴുന്നുണ്ട്.
ഇനി ഞാൻ ഏറ്റവും കൂട്ടിയിട്ടൊന്ന് തയ്ച്ച് നോക്കുകയാണ്. അപ്പോൾ ഈ ടെൻഷൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്ന് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഇതെല്ലാം അങ്ങ് ജാമാവും, ഇരുന്ന് ഒന്നും അനക്കാതൊക്കെ ഇരുന്ന്. ചിലർ ത്രെഡിൻ്റെ ടെൻഷൻ കൂട്ടാറോ കുറയ്ക്കാറോ ഇല്ല ഒരിക്കലും. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ അങ്ങ് പഴയതുപോലെയാവും. കണ്ടോ, ഏറ്റവും ചെറുതും ഏറ്റവും വലുതും എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. 7 വർഷമായെങ്കിലും പുതിയ മെഷീൻ പോലെ തന്നെയാണ് ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നത്. കണ്ടോ, അപ്പോൾ നമ്മൾ സൂക്ഷിക്കുന്നത് പോലെ ഇരിക്കും നമ്മുടെ മെഷീൻ്റെ ഒരു ആയുസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓയിലൊക്കെ നന്നായിട്ട് പുറമേ നിന്നുള്ള മേടിച്ച് തന്നെ നിങ്ങൾ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക. പിന്നെ ബെൽറ്റ് നിങ്ങൾ വാങ്ങിച്ചിടുന്നത് നല്ലതായിരിക്കും. ഇടയ്ക്കാണെങ്കിലും നമുക്കൊന്ന് ചവിട്ടിയൊക്കെ ഒന്ന് നോക്കാമല്ലോ, ഇല്ലെങ്കിൽ പിന്നെ അതൊക്കെ അങ്ങ് കേടാവും. പിന്നെ ഞാൻ കറണ്ട് വെച്ച് ആണ് ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുള്ളത്. ഇപ്പോൾ പിന്നെ എടുക്കാറൊന്നുമില്ല കുറേ നാളായിട്ട്. പിന്നെ ആരെങ്കിലും ജസ്റ്റ് ഒന്ന് തയ്ക്കാൻ ഇടയ്ക്ക് അങ്ങനെ ഓണത്തിന് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ എടുത്ത് വെക്കാമല്ലോ എന്ന് കരുതിയാണ് ഞാനിപ്പം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ച്. പിന്നെ ഇപ്പോൾ ഈ കൊറോണയൊക്കെ കാരണം എത്രത്തോളം തയ്യൽ വരുമെന്നൊന്നും അറിയില്ല. വന്നാൽ നമുക്ക് യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ മെഷീൻ പുത്തം പോലെ നമ്മളാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇത് ഇത്രയും നന്നായിട്ട് ചെയ്യുകയാണ്. ഏത് മെഷീനും നമ്മൾ പൊടി പിടിച്ചതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും എല്ലാം നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ പഴയ മെഷീനെന്ന് മാത്രമല്ല, എല്ലാ മെഷീനും ചെയ്യാം. ഇതാ ബെൽറ്റൊക്കെ നല്ല ബെൽറ്റാണ് കേട്ടോ. ഞാൻ വിചാരിച്ചതിലൊക്കെ നല്ല ബെൽറ്റ്. അത് കുത്തുന്നതൊക്കെ ഞാൻ മാറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. ഇനി ഒരുപാട് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.